ജി വേണുഗോപാലും കുടുംബവും കാത്തിരുന്ന നിമിഷം അതാണ് മിനിറ്റുകൾക്കപ്പുറം സാക്ഷാത്കരിക്കുവാൻ പോകുന്നത്. തിത്തിത്താരോ തെയ്തോം എന്ന് തുടങ്ങുന്ന വള്ളപ്പാട്ട് പാടി ആലപ്പുഴയുടെയും കേരള തനിമയുടെയും മഹത്വം വിളിച്ചോതി ജി വേണുഗോപാലിന്റെ മകൻ അരവിന്ദിനെയും വീട്ടുകാരെയും പെൺവീട്ടുകാർ സ്വീകരിക്കുന്നതിന്റെ വീഡിയോ മിനിറ്റുകൾക്ക് മുമ്പ് സിനി ലൈഫ് പുറത്തുവിട്ടിരുന്നു. ഇപ്പോഴിതാ അരളിപ്പൂക്കൾ വിതറിയ പരവതാനിയിലൂടെ അതീവ സുന്ദരിയും അത്യാഡംബര വധുവായും വേദിയിലേക്ക് എത്തുകയാണ് കല്യാണ പെണ്ണായ സ്നേഹി. ചുവന്ന പട്ടുസാരിയാണ് വധുവാകുവാൻ സ്നേഹ തിരഞ്ഞെടുത്തത്. അതിമനോഹരമായി തന്നെ ഡ്രേപ്പ് ചെയ്തിരിക്കുന്ന സാരിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത് വജ്രാഭരണങ്ങളുമാണ്. 2 വലിയ വജ്രമാലകളും കൈനിറയെ വളകളുമെല്ലാം സ്നേഹ ധരിച്ചിട്ടുള്ളത് വീഡിയോയിൽ കാണാം. മുല്ലപ്പൂക്കളാൽ ഒരുക്കിയ പന്തലിൽ അരളിപ്പൂക്കളാൽ വിതറിയ പരവതാനിയിലൂടെയാണ് സ്നേഹ വേദിയിലേക്ക് എത്തുന്നത്. തുടർന്ന് വധുവിന്റെ അച്ഛനാണ് സ്നേഹയെ മണ്ഡപത്തിലേക്ക് കൈപിടിച്ചു കയറ്റുന്നതും. മണ്ഡപം വലം വെച്ച് അതിഥികളെ നമസ്കരിക്കുന്നതുമെല്ലാം ആ വീഡിയോയിൽ കാണാം. കൊച്ചിയിലെ കായൽക്കരയിലുള്ള ഒരു റിസോർട്ടിൽ നടക്കുന്ന അത്യാഡംബര ചടങ്ങിൽ ഇരു കൂട്ടരുടെയും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുക്കുന്നത്. ഓപ്പൺ സ്പേസിൽ ഒരുക്കിയിരിക്കുന്ന വിവാഹവേദിയിലേക്ക് അരവിന്ദിനെയും വീട്ടുകാരെയും പെൺവീട്ടുകാർ സ്വീകരിക്കുന്നതിന്റെ വീഡിയോ നേരത്തെ പുറത്തു വന്നിരുന്നു. തിത്തിത്താരോ തെയ്തോം എന്ന് തുടങ്ങുന്ന വള്ളപ്പാട്ടുപാടി ആലപ്പുഴയുടെയും കേരള തനിമയുടെയുമെല്ലാം മഹത്വം വിളിച്ചോതി മുന്നിൽ താലപ്പൊലികളുമായിട്ടാണ് വരന്റെ വീട്ടുകാരെ പെൺവീട്ടുകാർ വേദിയിലേക്ക് സ്വീകരിച്ചത്. വൈറ്റ് ഷർട്ടും ചുവന്ന കരയുള്ള മുണ്ടുമണിഞ്ഞ് ഇവർക്ക് പിന്നാലെ എത്തുന്ന അരവിന്ദിനെയും തൊട്ടുപിറകിൽ ജി വേണുഗോപാലിനെയും ഭാര്യയെയും ഇളയ മകളെയുമെല്ലാം കാണാം. ഇവർക്ക് പിന്നിൽ അടുത്ത ബന്ധുക്കളുമുണ്ട്. അതേസമയം അച്ഛന്റെ പാത പിന്തുടർന്ന് സംഗീത ലോകത്തേക്ക് എത്തിയതാണ് അദ്ദേഹത്തിന്റെ മകൻ അരവിന്ദ് വേണുഗോപാൽ. നടിയും നർത്തകിയും മോഡലും കളരി ആർട്ടിസ്റ്റും അതിലെല്ലാം ഉപരി അഡ്വക്കേറ്റുമാണ് അരവിന്ദിന്റെ വധുവാകുന്ന സ്നേഹ. ഏറെക്കാലത്തെ ഇവരുടെ പ്രണയമാണ് ഇപ്പോൾ പൂവണിയാൻ പോകുന്നതും. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.